ये दांत मुस्तकिल होते हैं जिन्हें पक्के दांत भी कहते हैं. ഈ പല്ല് അത് സുസ്ഥിരമായ പല്ലുകളാകുന്നു. മുസ്തഖിൽ പറഞ്ഞാൽ സ്ഥിരമായ പല്ലുകളാകുന്നു. ജിനെ അവയെ പക്കേ ദാന്ത് ബി കഹ്തേ ഹൈ, അവയെ നമുക്ക് പാകമായ പല്ലുകൾ എന്നും പറയാറുണ്ട്. ആം തോർ പർ, അപ്പോൾ എന്താ പറയാ, ഇത് സാധാരണ ഇത് സ്ഥിരമായ പല്ലുകളാണ്, അതുകൊണ്ട് അതിനെന്ത് പറയുന്നു, പാകമായ പല്ലുകൾ എന്ന് പറയുന്നു. ആം തോർ പർ സാധാരണ മുസ്തഖിൽ ദാന്തോങ്കി താഴാതെ സ്ഥിരമായിട്ടുള്ള പല്ലുകളുടെ എണ്ണം 28 ഹോത്തി ഹെ, 28 ആകുന്നു. അപ്പോൾ 28 പല്ലുകൾ നമുക്കൊരു 14-15 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ പല്ലൊന്ന് എണ്ണി നോക്കിയാൽ മതി. ആ പാൽപ്പല്ലുകളൊക്കെ ഇതായിട്ട് കൊഴിഞ്ഞു പോയിട്ട്. ജബ് ഇൻസാൻ ബടാ ഹോത്താ ഹെ, എപ്പോ മനുഷ്യൻ വലുതാകുന്നു, ഹോ ജാത്താ ഹെ, അവർ ഉസ്കി ഉമർ 20 സാൽ സെ, അവന്റെ വയസ്സ് 20-ൽ നിന്ന് 25 സാൽ കി ഹോ ജാത്തി ഹെ, 25 വയസ്സാകുന്നു. അപ്പൊ 20 മുതൽ 25 വയസ്സ് വരെ ആകുമ്പോ तो 4 और दांत निकल आते हैं. 4 और दांत എന്നാൽ 4 പല്ല് കൂടി, 4 और പിന്നെ 4 പല്ലും കൂടി ദാന്ത് നിക്കൽ ആത്തേ ഹൈ, പുറത്തു വരുന്നു, പുറപ്പെടുന്നു. ഇത് അക്കൽ കെ ദാന്ത് കഹേ ജാത്തേ ഹൈ, ഇത് ബുദ്ധിയുടെ പല്ലുകൾ, അക്കൽ കെ ദാന്ത് എന്നാണ് ഇതിനെ പറയുക. കാരണം മനുഷ്യന്റെ ബുദ്ധിയൊക്കെ ഒന്ന് ഉറച്ച് നല്ലൊരു റെഡി ആയതിന്റെ ശേഷമാണ് ഈ പല്ലുകൾ വരുന്നത്. അപ്പൊ ഇതിനെ അക്കൽ കെ ദാന്ത് എന്ന് പറയുന്നു. ഇപ്രകാരം ഏക് ഇൻസാൻ കെ, ഒരു മനുഷ്യന്റെ മുഹ്മെ വായയിൽ കുൽ മൊത്തത്തിൽ 32 ദാന്ത് ഹോത്തേ ഹൈ, 32 പല്ലുകളാകുന്നു. 28+4 32 പല്ലുകളാകുന്നു. ആദ്യം 28 വന്നു, പിന്നെ ബുദ്ധിയുടെ പല്ലുകൾ 4 വന്നു, അങ്ങനെ ടോട്ടൽ 32 പല്ലുകളാണ് സാധാരണ ഒരു മനുഷ്യന്റെ വായിൽ ഉണ്ടാവുക. ഇനി പല്ലിന്റെ ചില പ്രത്യേകതകൾ വരെ എണ്ണവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ജോ ഓസാ യാ ഹുറാഖ് ഹം ഖാത്തേ ഹൈ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ജോ ഒരു ഓസ ഭക്ഷണം, ഹുറാഖ് എന്നാലും ഭക്ഷണം തന്നെ, ഹം ഖാത്തേ ഹൈ നമ്മൾ കഴിക്കുന്നു, ഓ അത് ദാന്തോ കീ സേ മദദ് സേ ഖാത്തേ ഹൈ, അത് പല്ലുകളുടെ സഹായം കൊണ്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. ദാന്ത് ഓസാ കോ ബാരീഖ് കർത്തേ ഹൈ, ഭക്ഷണത്തിനെ പല്ല് ബാരീഖ് കർത്തേ ഹൈ എന്നാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നു. അവർ ജിൽദ് ഹസ്മു ഹോനെ കാബിൽ ബനാത്തേ ഹൈ, അവർ ജിൽദ് ഹസ്മു ഹോനെ അത് ആഗിരണം ചെയ്യാനുള്ള കാബിൽ ബനാത്തേ, അതിന് യോജിച്ചതാക്കുന്നു. അപ്പോൾ നമ്മള് ആമാശയത്തിന്റെ ആ ജിൽദ്, അതിന്റെ തൊലി എന്ത് ചെയ്യണം, ഈ ഭക്ഷണത്തിന് ആഗിരണം ചെയ്യണം, അതിനെ വലിച്ചെടുക്കണം. അപ്പൊ അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നു, ബാരീക്ക് കർത്തേ ഹൈ എന്നർത്ഥം. ലേക്കിൻ പക്ഷേ ഓസാക്കെ കുച്ച് സറാത്ത്, ഭക്ഷണത്തിന്റെ ചില പാർട്സുകൾ, ചില പൊടികളൊക്കെ, സറാത്ത് എന്ന ചില അണുക്കള്, അത് മസൂഡോ ഊനുകള്, അവർ ദാന്തോക്കെ പല്ലുകൾക്ക്, ദർമിയാൻ പല്ലുകളുടെ ഒക്കെ ദർമിയ ഇടയിൽ, ഫൻസെ രഹ് ജാത്തെ, അതിൻ്റെ ഇടയിൽ കെട്ടിക്കിടക്കുന്നു. ഫൻസിന പറഞ്ഞാല് എന്ത്, കെട്ടിക്കിടക്കുക. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബന്ധിതനായിട്ട് കിടക്കുന്നു. ഉൻകി അഗർ സഫായി ന കീ ജായേത്തോ, അതിനെ എങ്ങാനും വൃത്തിയാക്കിയില്ലെങ്കിൽ ദാന്ത് അപ്പോ ദാന്ത് ഖറാബ് ഹോനെ ലഗ്തേ, പല്ല് കേടുവരാൻ തുടങ്ങുന്നു. പല്ല് ഖറാബ് എന്ന് പറഞ്ഞാൽ അത് കേടുവരിക, നശിച്ചു പോവാൻ തുടങ്ങുന്നു. इसी से दांतों की कई बीमारियां शुरू हो जाती हैं. ഇക്കാരണത്താൽ പല്ലുകൾക്ക് ഒരുപാട് വേദനകൾ, ഒരുപാട് രോഗങ്ങൾ തുടങ്ങുന്നു. അപ്പം ഇനി ഏതൊക്കെ രോഗങ്ങൾ, ഇനി രോഗങ്ങളില്ലാതെക്കാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാഠം ഇവിടെ കഴിയും. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഉഷാറായിട്ട് അത് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം വെച്ച് പഠിക്കുക. അപ്പോൾ അത് പഠിച്ചതിൻ്റെ ശേഷം നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിലല്ല, ടെലഗ്രാമിൽ പേഴ്സണലായിട്ട് അയക്കുക.
അതോടുകൂടെ വേറൊരു വർക്ക് കൂടിയുണ്ട്. നിങ്ങളിപ്പോൾ ഇന്നെടുത്തത് മുഴുവൻ ആദ്യം ഉറുദു ഓരോ വരി എഴുതുക. ഒരു വരി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഇവിടെ മുതൽ ഇവിടെ വരെ ഒരു വരിയാണ്. അതുപോലെ തന്നെ ഇവിടെ മുതൽ ഈ അടുത്ത ഈ ഹൈഫൻ കാണുന്ന വരെ ഒരു വരിയാണ്. അത് നല്ല വൃത്തിയുള്ള കൈയക്ഷരത്തിൽ എഴുതിയിട്ട് ഓരോ വരിയുടെയും താഴെ അതിൻ്റെ അർത്ഥം മലയാളത്തിൽ എഴുതിയിട്ട് ഗൂഗിൾ ക്ലാസ് റൂമിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ കൃത്യമായ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.